കോവിഡ് വാക്സിനായി കേന്ദ്ര സർക്കാർ ഔദ്യോഗികമായി ഓർഡർ നൽകിയിരിക്കുകയാണ്. 16ാം തീയതി രാജ്യവ്യാപകമായി കോവിഡ് വാക്സിനേഷൻ ആരംഭിക്കും. ഇതിന്റെ പശ്ചാത്തലത്തിൽ കേരളത്തിൽ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി ആരോഗ്യമന്ത്രി കെ.കെ. ശൈലജ ടീച്ചർ അറിയിച്ചു. കേരളത്തിലുള്ള വാക്സിനേഷൻ സെന്ററുകൾ അടക്കം ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകാം. കോവിഡ് വാക്സിനേഷൻ നൽകുന്നതിനുള്ള തീയതി 16ാം തീയതിയാണ്. സംസ്ഥാനത്ത് 133 കേന്ദ്രങ്ങളാണ് ഉള്ളത്. ഈ പട്ടിക അതിവേഗത്തിൽ തയ്യാറായതായി ആരോഗ്യമന്ത്രി അറിയിച്ചു. എറണാകുളം ജില്ലയിൽ 12 കേന്ദ്രങ്ങളുണ്ട്. തിരുവനന്തപുരം കോഴിക്കോട് ജില്ലകളിൽ 11 കേന്ദ്രങ്ങളുണ്ട്. ബാക്കി ജില്ലകളിൽ 9 കേന്ദ്രങ്ങൾ വീതമാണ് ഉള്ളത്. സർക്കാർ മേഖലയിലെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ മുതൽ മെഡിക്കൽ കോളേജുകൾ വരെയുള്ള വിവിധ ആശുപത്രികളുടെയും ആയുഷ് മേഖലയിലെയും സ്വകാര്യ സ്ഥാപനങ്ങളിലെയും ഈ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 133 കേന്ദ്രങ്ങളിലും കോവിഡ് വാക്സിനേഷനായി വിപുലമായ സൗകര്യങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാ കേന്ദ്രങ്ങളിലും വെബ്കാസ്റ്റിംഗ് ഏർപ്പെടുത്തും. ഇതുകൂടാതെ എറണാകുളം ജില്ലാ ആശുപത്രി, പാറശ്ശാല താലൂക്ക് ആശുപത്രി എന്നിവിടങ്ങളിൽ ലോഞ്ചിംഗ് ദിനത്തിൽ 2-way കമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങൾ ഏർപ്പെടുത്തും. എല്ലാ കേന്ദ്രങ്ങളും എത്രയും വേഗം സജ്ജമാക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും ആരോഗ്യമന്ത്രി അറിയിച്ചു. കോവിഡ് വാക്സിൻ എത്തുന്ന മുറയ്ക്ക് അത് കൃത്യമായി വിതരണം ചെയ്യുന്നതിന് കർമ്മ പദ്ധതി ആരോഗ്യവകുപ്പ് കൃത്യമായി തന്നെ തയ്യാറാക്കിയിട്ടുണ്ട്. ഒരു കേന്ദ്രത്തിൽ ഒരു ദിവസം 100 പേർക്ക് വീതമായിരിക്കും വാക്സിൻ നൽകുക. അതേപോലെ തന്നെ ഓരോ കേന്ദ്രത്തിലും വെയിറ്റിംഗ് ഏരിയ, വാക്സിനേഷൻ റൂം, ഒബ്സർവേഷൻ റൂം എന്നിവയുണ്ടാകും. കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ചായിരിക്കും കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുക. ജീവനക്കാരുടെ ലഭ്യതയും ഉറപ്പുവരുത്തിയിട്ടുണ്ട്. കോവിഡ് വാക്സിനേഷനായി ഇതുവരെ 359,549 പേര് രജിസ്റ്റർ ചെയ്തതായും ആരോഗ്യമന്ത്രി അറിയിച്ചു. സ്വകാര്യ മേഖലയിൽ 190,399 പേരാണ് പേര് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ വിശദാംശങ്ങൾ, എവിടെയെല്ലാമാണ് വാക്സിനേഷൻ ലഭിക്കുന്നത് എന്നുകൂടി ആരോഗ്യമന്ത്രി ഇന്ന് പറയുകയുണ്ടായി. തിരുവനന്തപുരം ജില്ലയിൽ വാക്സിനേഷൻ ലഭിക്കുന്ന സ്ഥലം ഇതൊക്കെയാണ്. 1, ശ്രീ ഗോകുലം മെഡിക്കൽ കോളേജ്, നെടുമങ്ങാട് ജില്ലാ ആശുപത്രി, പാറശ്ശാല താലൂക്ക് ആശുപത്രി, വിതുര താലൂക്ക് ആശുപത്രി, മണമ്പൂർ സാമൂഹിക ആരോഗ്യ കേന്ദ്രം, ജില്ലാ ആയുർവേദ ആശുപത്രി വർക്കല, തൈക്കാട് സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രി, കിംസ് ആശുപത്രി, നിംസ് മെഡിസിറ്റി, പൂഴനാട് പ്രാഥമിക ആരോഗ്യ കേന്ദ്രം, പാങ്ങപ്പാറ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം എന്നിവിടങ്ങളാണ് തിരുവനന്തപുരം ജില്ലയിൽ വാക്സിൻ കേന്ദ്രങ്ങൾ ഉള്ളത്. അങ്ങനെ ഓരോ ജില്ല തിരിച്ചുള്ള വാക്സിനേഷൻ കേന്ദ്രങ്ങളുടെ പട്ടിക തയ്യാറാക്കിയിട്ടുണ്ട്. അവിടേക്ക് എത്തിച്ചേരണം. ആദ്യഘട്ടത്തിൽ ആരോഗ്യ പ്രവർത്തകർക്കാണ് വാക്സിനേഷൻ നൽകുന്നത്. പിന്നീട് മുൻഗണനാ ക്രമത്തിൽ വീണ്ടും വാക്സിനേഷൻ നൽകുമെന്നാണ് കേരളം അറിയിച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ കേരളത്തിന് നിർണായകമായൊരു പ്രഖ്യാപനം കൂടിയുണ്ട്. വാക്സിൻ സൗജന്യമായി തന്നെയായിരിക്കും നൽകുക എന്നുള്ളതാണ് കേരളം നേരത്തെ തന്നെ അറിയിച്ചിരിക്കുന്ന മറ്റൊരു ഏറ്റവും പ്രധാനപ്പെട്ട ജന ഉപകാരപ്രദമായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം.